Hi guys, welcome to VLEARNZ study platform. So in the number fundamental right on discuss either under so in the article 32 in a patiana paranother. So constitution ill number in the adapa Urupad fundamental right to a petty parano article 14 to article Muppa the Verula fundamental rights in a petty parnule. Pakshe either effective ano. Karanam euru fundamental right constitution in a edithi vichit karimondo. Meaningless on the parayam. Karnam, arangil violate yanagil, adinola effective itola remedies, parnitilengil, pinneed in a constitutional or book killing and a edithi vichit, or a meaning milla. So adinola solution, alangil our fundamental right in a fundamental right akanadana, article 32 in the parayanad. So endana, or a citizen parayana, end a fundamental right violate idu. Anganayanagil adinola solution an article 32 ila parayanad. So euru. Article 32 in the Parthena, your fundamental right in a endana, Adinda our right in a protect yanalika than enforce yanula, remedies Kunduverinadana, article 32 in the Parayna, fundamental right in the Parayna. So your fundamental right in a real akanada, article 32 ana, Ada the numbered constitution Tanatola, fundamental right in a protect cheyan mendi. Could take an effective machinery on Article 32. So, our Article 32 in a thana endaki, or fundamental right aki constitution marti tender. So, our effective machinery in the parana the kundu verna darana, namade courtana. So, a citizen de fundamental right violate yanagil, namakendiam, court lake approach here. So, Article 32 in the Parnena, the right to remedies for the enforcement of fundamental right of an aggrieved citizen. So, adukondana, namade PR Ambedkar sir parnathu Article 32 in the Parnena, namade constitution le valare important aayittulla article aanu. Ee oru article illengil namade constitution ennu parayunnathu null allengil void aanennaanu addeham parnittullathu. Adukondana Ambedkar sir ee oru Article 32 ine നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷന്റെ സോൾ എന്നും ഹാർട്ട് എന്നും വിളിച്ചത് ഒരു സിറ്റിസന്റെ ഫണ്ടമെന്റൽ റൈറ്റ് വയലേറ്റ് ചെയ്യുകയാണെങ്കിൽ എന്ത് ചെയ്യും ആ ഒരു സിറ്റിസന് ആർട്ടിക്കിൾ 32 പ്രകാരം ആർട്ടിക്കിൾ 32 എന്ന് പറയുന്ന ഒരു ഫണ്ടമെന്റൽ റൈറ്റ് ആണ് ആ ഒരു ഫണ്ടമെന്റൽ റൈറ്റ് ഉള്ളത് കൊണ്ട് തന്നെ ഈ ഒരു സിറ്റിസൺ എന്ത് ചെയ്യും ഡയറക്റ്റ് ആയിട്ട് സുപ്രീം കോർട്ടിനെ അപ്രോച്ച് ചെയ്യാൻ പറ്റും സോ സുപ്രീം കോർട്ട് ഇത് എൻഫോഴ്സ് ചെയ്യാനായിട്ട് എന്ത് ചെയ്യും സുപ്രീം കോർട്ട് ഒന്നുകിൽ ഡയറക്ഷൻസ് കൊടുക്കും അല്ലെങ്കിൽ ഓർഡർ കൊടുക്കും അല്ലെങ്കിൽ റിട്ട് കൊടുക്കും So, this Supreme Court in order, direction, this is what we know. But, this writ, what is the concept? Five types are there. So, one of them is one meaning. So, prelims point of view, we are confused. One of the questions is one topic. This writ is what So, this five types are habeas corpus, mandamus, prohibition, certiorari, quo warranto. So, this basis, ARCA writ issue. So, Article 32 prakaram fundamental right in enforce cheyanayittu Supreme Court in endiya writ issue cheya. Ini Article 226 prakaram High Court inum idu pole writ issue cheyanulla right undu. Idu koodathe mattoru karyam koodi undu. Adayathu Parliament inu venamengil edengil oru court inu idinulla power kodukka. Adayathu idu pole directionsum order issue cheyanulla power kodukkanulla adhigaram undu so prelims point of view il ee oru fact orthu vekka valare valare important aanu so supreme court writ issue cheyarundu high court issue cheyarundu ini mattu courtukalku issue cheyan pattilla ennu parayan pattathilla pakshe adinulla adhigaram aaru kodukkanam parliament kodukkanam Article 32 Pragaram, Namuk Lebikin and Dana, right to move any court in the Parayana, right anile. Ithin a suspend yam patimo. Angana Chuvichina, numbered a constitution in Parnathinganiana. The right to move the Supreme Court shall not be suspended except as otherwise provided by the constitution. So, constitution illa, idu suspend cheyyunnathumayi bandhappettitte endekkilum parnittundengil maatram endiyam ee oru right to move ennu parayunna aa oru avakashathe suspend cheyyam ennaanu constitution parnittullathu അങ്ങനെയാണെങ്കിൽ കോൺസ്റ്റിറ്റ്യൂഷനിൽ അങ്ങനത്തെ വല്ലതും പറഞ്ഞിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്യുമ്പോഴാണ് നമ്മൾ ആർട്ടിക്കിൾ 359 കാണുന്നത് സോ ഇതിലെന്താ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ രാജ്യത്ത് നാഷണൽ എമർജൻസി ഡിക്ലെയർ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ഒരുപാട് റൈറ്റിനെ ഈവൻ ഫണ്ടമെന്റൽ റൈറ്റിനെയും എന്ത് ചെയ്യാറുണ്ട് സസ്പെൻഡ് ചെയ്യാറുണ്ട് അതിൽ പ്രകാരം റൈറ്റ് ടു മൂവ് എനി കോർട്ട് എന്ന് പറയുന്നതും സസ്പെൻഡ് ചെയ്യാം ആർക്ക് പ്രസിഡന്റിന് ഇതും പ്രിലിംസ് പോയിന്റ് ഓഫ് വ്യൂവിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സെക്ഷനാണ് ഈ ഒരു കോർട്ടുമായി ബന്ധപ്പെട്ടിട്ട് അടുത്ത മനസ്സിലാക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ
രണ്ട് ടൈപ്പിലുള്ള എന്താണ് ജൂറിസ്ഡിക്ഷൻ ഉണ്ട്. അതായത് ഒറിജിനൽ ജൂറിസ്ഡിക്ഷനും ഒപ്പം തന്നെ അപ്പലേറ്റ് ജൂറിസ്ഡിക്ഷനും. അപ്പലേറ്റ് ജൂറിസ്ഡിക്ഷൻ എന്ന് പറയുമ്പോൾ ആ പേരിൽ തന്നെ ഉണ്ട്, നമ്മൾ എന്താണ് അപ്പീലൊക്കെ കൊടുക്കത്തില്ലേ, അതായത് താഴെ കോർട്ടിൽ നിന്ന് അല്ലെങ്കിൽ ഹൈക്കോർട്ടിൽ നിന്ന് ആ ഒരു കേസ് നമുക്ക് അനുകൂലമല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും, സുപ്രീം കോർട്ടിലേക്ക് അപ്പീൽ ചെയ്യും. അതിനെയാണ് അപ്പലേറ്റ് ജൂറിസ്ഡിക്ഷൻ എന്ന് പറയുന്നത്. സോ നോർമലി സാധാരണയുള്ള കേസുകളിൽ നമ്മൾ ആദ്യം എന്താണ് താഴെ തട്ടിലുള്ള അല്ലെങ്കിൽ ആ ഒരു ഡിസ്ട്രിക്ട് കോർട്ട് അല്ലെങ്കിൽ എന്താണ് ഡിവിഷണൽ കോർട്ടിലേക്ക് പോകും അല്ലേ. അതിനുശേഷം പിന്നീട് ഹൈക്കോർട്ടിലേക്ക്, ഹൈക്കോർട്ടിൽ നിന്ന് പിന്നീട് നമ്മൾ എന്ത് ചെയ്യും, സുപ്രീം കോർട്ടിലേക്ക് പോകുന്നത്. സോ ഈ ഒരു ഓർഡറിലാണ് പോകുന്നത്. ഫണ്ടമെൻ്റൽ റൈറ്റ് വരുമ്പോഴേക്കും നമ്മളിങ്ങനെ അപ്പീൽ ചെയ്യേണ്ട ആവശ്യമില്ല, നമുക്ക് ഡയറക്റ്റ് എന്ത് ചെയ്യാം, സുപ്രീം കോർട്ടിലേക്ക് അപ്രോച്ച് ചെയ്യാനുള്ള അവകാശമാണ് തന്നിട്ടുള്ളത്. സോ ഒറിജിനൽ ജൂറിസ്ഡിക്ഷൻ അല്ലെങ്കിൽ വളരെ വൈഡായിട്ടുള്ളൊരു ജൂറിസ്ഡിക്ഷൻ ആണ് തന്നിട്ടുള്ളത്. അതിൽ ഓർഡേഴ്സ് ആണെങ്കിലും ഡയറക്ഷൻസ് ആണെങ്കിലും റിട്ട് ഇഷ്യൂ ചെയ്യാനാണെങ്കിലും ഒരു റെസ്ട്രിക്ഷനും ഇല്ല, കാരണം അത് ഫണ്ടമെൻ്റൽ റൈറ്റാണ്, അത് നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ ഗ്യാരണ്ടി ചെയ്തിട്ടുള്ളൊരു അവകാശമാണ്. സോ ഫണ്ടമെൻ്റൽ റൈറ്റുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ വരുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, കോർട്ടിൽ അപ്പീലൊന്നുമില്ലാതെ ഡയറക്റ്റ് സുപ്രീം കോർട്ടിലേക്ക് പോകാൻ പറ്റും. പക്ഷേ മറ്റ് റൈറ്റുകൾ, അതായത് നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷനിൽ പറയാത്ത ഫണ്ടമെൻ്റൽ റൈറ്റ് അല്ലാതെ നമുക്ക് പൊതുവായിട്ട് കിട്ടേണ്ട കുറേ അവകാശങ്ങളുണ്ട് അല്ലേ, ആ ഒരു അവകാശം, ഈ ഒരു ഫണ്ടമെൻ്റൽ റൈറ്റ് എന്ന് പറയുമ്പം അതിൽ ഫണ്ടമെൻ്റൽ എന്നാണുള്ളത്, അതായത് ബേസിക്കായിട്ട് കിട്ടേണ്ട കുറച്ച് റൈറ്റുകളാണ്. സോ അത് അല്ലാത്ത ബാക്കി റൈറ്റുകളെ നമുക്ക് എൻഫോഴ്സ് ചെയ്യണമെങ്കിൽ നമ്മൾ അപ്പീൽ ചെയ്ത് തന്നെ പോകണം. ഇവിടെ ഞാൻ പറഞ്ഞത് സുപ്രീം കോർട്ടിലേക്ക് ഡയറക്റ്റായിട്ട് അപ്പീലൊന്നുമില്ലാതെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അപ്രോച്ച് ചെയ്യാൻ പറ്റുമെന്നാണ്. പക്ഷേ അതിൽ മറ്റൊരു കാര്യം കൂടിയുണ്ട്, അതായത് സുപ്രീം കോർട്ട് ഓൾറെഡി തന്നെ റൂളിങ്സ് ആയിട്ട് പറഞ്ഞിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് റിലീഫായിട്ട് ഹൈക്കോർട്ട് ഉണ്ടല്ലേ, ഹൈക്കോർട്ടിൽ അവൈലബിളായിട്ട് ആർട്ടിക്കിൾ 226 ഉണ്ട്. ഈ ഒരു ആർട്ടിക്കിൾ 226 പ്രകാരം ഹൈക്കോർട്ടിന് ഇതുപോലെ ഈ ഒരു സുപ്രീം കോർട്ട് ചെയ്യുന്ന പോലെ തന്നെ ഫണ്ടമെൻ്റൽ റൈറ്റ് എൻഫോഴ്സ് ചെയ്യാനായിട്ടുള്ള റിട്ട്, അതുപോലെ തന്നെ ഓർഡേഴ്സ്, ഡയറക്ഷൻസ് എല്ലാം തന്നെ എന്താണ് ഇഷ്യൂ ചെയ്യാനുള്ള പവർ ഉണ്ട് അല്ലേ. സോ അങ്ങനൊരു റിലീഫ് ഉണ്ടെങ്കിൽ ആ ഒരു റിലീഫ് ഉപയോഗിക്കാതെ ഡയറക്റ്റ് എന്താണ് സുപ്രീം കോർട്ടിലേക്ക് വന്നതിൻ്റെ റീസൺ വെളിപ്പെടുത്തണം. അതായത് നമ്മൾ ഹൈക്കോർട്ടിൽ പോവാതെ, അതായത് നമ്മുടെ ഫസ്റ്റ് മൂവ് ഹൈക്കോർട്ടല്ലാതെ ഡയറക്റ്റ് സുപ്രീം കോർട്ടിലേക്ക് പോവുകയാണെങ്കിൽ അവിടെ നമ്മൾ പ്രോപ്പറായിട്ടുള്ള റീസൺ പറഞ്ഞുകൊണ്ടായിരിക്കണം എന്ത് ചെയ്യേണ്ടത്, സ്റ്റാർട്ട് ചെയ്യേണ്ടതെന്ന് സുപ്രീം കോർട്ട് പറയുന്നുണ്ട്. സോ അങ്ങനെയാണെങ്കിൽ ഈ ഒരു സുപ്രീം കോർട്ടിൻ്റെ ആർട്ടിക്കിൾ 32 ഹൈക്കോർട്ടിൻ്റെ ആർട്ടിക്കിൾ 226 തമ്മിലുള്ള ആ ഒരു കമ്പാരിസൺ നമ്മൾ മനസ്സിലാക്കണം. സോ ഫസ്റ്റ് മനസ്സിലാക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ സുപ്രീം കോർട്ടിൻ്റെ ഈ ഒരു ജൂറിസ്ഡിക്ഷൻ, അതായത് റിട്ട് ഇഷ്യൂ ചെയ്യാനുള്ള ജൂറിസ്ഡിക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എക്സ്ക്ലൂസീവ് ആണെന്ന് പറയാം. നമ്മൾ എക്സ്ക്ലൂസീവ് ന്യൂസ് എന്നൊക്കെ പറയത്തില്ലേ, അതുപോലെ എക്സ്ക്ലൂസീവ് ആയിട്ടുള്ളൊരു ജൂറിസ്ഡിക്ഷനാണ്. അല്ലെങ്കിൽ സിമ്പിളായിട്ട് പറയാം, ഇപ്പം സുപ്രീം കോർട്ടിനെ കമ്പയർ ചെയ്യുമ്പം ഹൈക്കോർട്ടിൻ്റെ ജൂറിസ്ഡിക്ഷൻ കുറച്ചും കൂടി വൈഡർ ആണെന്ന് പറയാം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആർട്ടിക്കിൾ 32 പ്രകാരം സുപ്രീം കോർട്ടിന് ഫണ്ടമെൻ്റൽ റൈറ്റിനെ എൻഫോഴ്സ് ചെയ്യാൻ വേണ്ടി മാത്രമേ റിട്ട് ഇഷ്യൂ ചെയ്യാൻ പറ്റുള്ളൂ. എന്നാൽ ഹൈക്കോർട്ടിന് ആർട്ടിക്കിൾ 226 പ്രകാരം ഫണ്ടമെൻ്റൽ റൈറ്റിൻ്റെ എൻഫോഴ്സ്മെൻറ്റിന് വേണ്ടി മാത്രമല്ല മറ്റ് ആവശ്യങ്ങൾക്ക് വേണ്ടിയും റിട്ട് ഇഷ്യൂ ചെയ്യാൻ പറ്റും. മറ്റ് ആവശ്യങ്ങൾ എന്ന് പറയുമ്പോഴേക്കും ഓർഡിനറി ആയിട്ടുള്ള ലീഗൽ റൈറ്റിനെ എൻഫോഴ്സ് ചെയ്യാനും റിട്ട് ഇഷ്യൂ ചെയ്യാൻ പറ്റും. സോ സുപ്രീം കോർട്ടിനെ കമ്പയർ ചെയ്യുമ്പോഴേക്കും ഹൈക്കോർട്ടിൻ്റെത് വളരെ വൈഡറായിട്ടുള്ള ജൂറിസ്ഡിക്ഷൻ ആണെന്ന് പറയാം. ഇനി ഈ ഒരു ജൂറിസ്ഡിക്ഷൻ വേറൊരു രീതി പറയാൻ പറ്റും, അതായത് ഇപ്പോൾ റിട്ട് ഇഷ്യൂ ചെയ്യുമ്പം ഒരു പേഴ്സൺ എഗെയിൻസ്റ്റ് ആയിട്ട് അല്ലെങ്കിൽ ഒരു ഗവൺമെൻറ്റിന് എഗെയിൻസ്റ്റ് ആയിട്ടായിരിക്കും റിട്ട് ഇഷ്യൂ ചെയ്യുന്നത്. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യയുടെ ഫുൾ ടെറിട്ടറിയിലേക്ക് ഇഷ്യൂ ചെയ്യാനുള്ള അവകാശം സുപ്രീം കോർട്ടിനുണ്ടല്ലേ. എന്നാൽ ഹൈക്കോർട്ടിന് അങ്ങനെ ചെയ്യാൻ പറ്റത്തില്ല. ഹൈക്കോർട്ട് ഇപ്പോൾ കേരള ഹൈക്കോർട്ട് ആണെങ്കിൽ ആ ഒരു കേരള എന്ന് പറയുന്ന ആ ഒരു ടെറിട്ടറിക്കുള്ളിൽ മാത്രമേ റിട്ട് ഇഷ്യൂ ചെയ്യാൻ പറ്റത്തുള്ളൂ. അതിപ്പോൾ അവിടുത്തെ ആ ഒരു ഗവൺമെൻറ് ആണെങ്കിലും അതോറിറ്റി ആണെങ്കിലും ആ ഒരു ജൂറിസ്ഡിക്ഷൻ്റെ ആ ഒരു ടെറിട്ടറിക്കുള്ളിൽ ലൊക്കേറ്റഡ് ആയിരിക്കണം, എങ്കിൽ മാത്രമേ ഹൈക്കോർട്ടിന് റിട്ട് ഇഷ്യൂ ചെയ്യാൻ പറ്റുള്ളൂ. സോ ഇവിടെ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം ഹൈക്കോർട്ടിൻ്റെ ജൂറിസ്ഡിക്ഷൻ എന്ന് പറഞ്ഞു. സോ ആ ഒരു ഹൈക്കോർട്ടിൻ്റെ ജൂറിസ്ഡിക്ഷൻ എന്ന് പറയുന്ന കൺസെപ്റ്റ് വേറൊരു രീതി നമുക്ക് മനസ്സിലാക്കാൻ നോക്കാം. അതായത് ഇപ്പോൾ മഹാരാഷ്ട്ര എന്ന് പറയുന്ന ഒരു റീജിയൻ, അവിടെ ഉള്ള ഒരു സിറ്റിസൻ്റെ ഫണ്ടമെൻ്റൽ റൈറ്റ് ഒരാൾ വയലേറ്റ് ചെയ്തു, എന്നിട്ട് ആ ഒരു വ്യക്തി കേരളത്തിലേക്കാണ് ഓടിപ്പോയത്. അങ്ങനെയാണെങ്കിൽ ഈ വ്യക്തിക്ക് എതിരായിട്ട് റിട്ട് ഇഷ്യൂ ചെയ്യുന്നത് ഏത് ഹൈക്കോർട്ടാണ്, കേരള ഹൈക്കോർട്ടാണോ ബോംബെ ഹൈക്കോർട്ടാണോ? സോ ഇവിടെ നോക്കുന്ന പാരാമീറ്റർ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ക്രൈം നടന്ന ടെറിട്ടറി ഏതാണ്.
അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഹാരാഷ്ട്രയിലാണ് ഒരു ക്രൈം നടന്നത്. സോ ആ ഒരു ജൂറിസ്ഡിക്ഷൻ വരുന്നത് ബോംബെ ഹൈക്കോർട്ടിനാണ്. അതുകൊണ്ട് തന്നെ ബോംബെ ഹൈക്കോർട്ടിന് ഈ വ്യക്തി കേരളത്തിൽ പോയി എന്ന് കരുതി റിട്ട് ഇഷ്യൂ ചെയ്യാൻ പറ്റില്ല എന്നല്ല, എന്താണ് ആ ഒരു ബോംബെ ഹൈക്കോർട്ടിൻ്റെ ജൂറിസ്ഡിക്ഷനിൽ ക്രൈം നടന്നതുകൊണ്ട് ബോംബെ ഹൈക്കോർട്ടിന് എന്ത് ചെയ്യാൻ പറ്റും, റിട്ട് ഇഷ്യൂ ചെയ്യാൻ പറ്റും. സോ റിട്ടിനെ പറ്റിയാണ് പറഞ്ഞത്. സോ നേരത്തെ പറഞ്ഞ പോലെ തന്നെ 5 റിട്ടാണുള്ളത്. ഫസ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹേബിയസ് കോർപ്പസ്. സോ ഇതിൻ്റെ മീനിങ് തന്നെ ഡയറക്റ്റ് ആയിട്ട് പ്രിലിംസിന് ചോദിച്ച് കണ്ടിട്ടുണ്ട്. സോ ഹേബിയസ് കോർപ്പസിൻ്റെ മീനിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടു ഹാവ് എ ബോഡി ഓഫ്. സോ ഇവിടുത്തെ കൺസെപ്റ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഒരു വ്യക്തിയെ എന്താണ് ആ വ്യക്തി എന്ത് ചെയ്തു ജയിലിലേക്ക് അടച്ചു എന്ന് വിചാരിക്കുക. ആ വ്യക്തി ഇപ്പം ജയിലിലാണ്. അങ്ങനെയാണെങ്കിൽ ആ ഒരു വ്യക്തിയുടെ റിലേറ്റീവ് ചെന്നിട്ട് കംപ്ലൈൻറ്റ് ചെയ്യുകയാണ്, ചോദിക്കുകയാണ് എന്തുകൊണ്ട് എന്തിൻ്റെ പേരിൽ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ വ്യക്തിനെ അറസ്റ്റ് ചെയ്തത് അല്ലെങ്കിൽ അതിനെ ഡീറ്റെയിൻ ചെയ്തത്. സോ ആ ഒരു വ്യക്തിയുടെ റൈറ്റ് ടു ലിബേർട്ടി ആണ് വയലേറ്റ് ചെയ്തേക്കുന്നതല്ലേ. ഇതുമായി ബന്ധപ്പെട്ടിട്ട് കോർട്ടിലേക്ക് ഒരു കംപ്ലൈൻറ്റ് പോവുകയാണെങ്കിൽ, അതായത് ഒരു ഇൻഡിവിജ്വലിൻ്റെ റൈറ്റ് ടു ലിബേർട്ടി എന്ന് പറയുന്നത് ഫണ്ടമെൻ്റൽ റൈറ്റ് ആണല്ലേ, അങ്ങനെ ആ ഒരു റിലേറ്റീവ് കോർട്ടിനെ അപ്രോച്ച് ചെയ്യുകയാണെങ്കിൽ കോർട്ട് എന്ത് ചെയ്യും, ഈ ഒരു കേസ് എക്സാമിൻ ചെയ്യും. സോ ഈ ഒരു ഡിറ്റൻഷൻ എന്ന് പറയുന്നത് ഇല്ലീഗലാണോ അല്ലയോ എന്നാണ് നോക്കുന്നത്. അത് എന്താണ് ലീഗലി തന്നെ റൈറ്റായിട്ടുള്ള കാര്യമാണെങ്കിൽ ആ വ്യക്തി ജയിലിൽ തന്നെ കിടക്കും. അല്ലാതെ ഈ ഒരു അറസ്റ്റ് എന്ന് പറയുന്നത് ഇല്ലീഗലാണെങ്കിൽ കോർട്ട് എന്ത് ചെയ്യും, ഹേബിയസ് കോർപ്പസ് ഇഷ്യൂ ചെയ്യും. സോ ഈ ഒരു ഹേബിയസ് കോർപ്പസ് കൊണ്ട് എന്താ ഉദ്ദേശിക്കുന്നത്, ടു ഹാവ് എ ബോഡി ഓഫ് എന്നാണ്. സോ ഈ ഒരു ഹേബിയസ് കോർപ്പസ് ഇഷ്യൂ ചെയ്യുകയാണെങ്കിൽ പിന്നീട് ആ ഒരു ജയിലിൽ അറസ്റ്റ് ചെയ്തേക്കുന്ന ആ ഒരു വ്യക്തിയെ കോർട്ടിന് മുമ്പിൽ ഹാജരാക്കണം. ഇതാണ് ഈ ഒരു ഹേബിയസ് കോർപ്പസിൻ്റെ ആ ഒരു കൺസെപ്റ്റ് എന്ന് പറയുന്നത്. സോ നമ്മൾ പ്രിലിംസ് പോയിന്റ് ഓഫ് വ്യൂവിൽ ഫോക്കസ് ചെയ്യേണ്ടത് ഈ ഒരു ഹേബിയസ് കോർപ്പസ് കോർട്ടിന് ആർക്കൊക്കെ എതിരെ ഇഷ്യൂ ചെയ്യാൻ പറ്റും. പബ്ലിക് അതോറിറ്റീസിന് എഗെയിൻസ്റ്റ് ആയിട്ടും ചെയ്യാൻ പറ്റും, പ്രൈവറ്റ് ഇൻഡിവിജ്വൽസിന് എഗെയിൻസ്റ്റ് ആയിട്ടും ചെയ്യാൻ പറ്റും. ഇപ്പം എന്താണ് നമ്മളൊരു കംപ്ലയിൻറ്റ് ചെയ്തിട്ട് പറഞ്ഞേക്കുവാണ് എൻ്റെ എന്താണ് ബ്രദറിനെ ഇന്ന വ്യക്തി എന്ത് ചെയ്തേക്കുവാണ് തടവിലാക്കി വെച്ചേക്കുവാണ് എന്ന് പറയുകയാണെങ്കിൽ ആ ഒരു പ്രൈവറ്റ് ഇൻഡിവിജ്വലിന് എതിരായിട്ടും എന്ത് ചെയ്യും, ഹേബിയസ് കോർപ്പസ് ഇഷ്യൂ ചെയ്യാനുള്ള അധികാരമുണ്ട്. ഈ പ്രിലിംസ് പോയിന്റ് ഓഫ് വ്യൂവിൽ എപ്പോഴൊക്കെ റിട്ട് ഇഷ്യൂ ചെയ്യാൻ പറ്റില്ല എന്നും കൂടി നോക്കണം. സോ നേരത്തെ പറഞ്ഞ കണക്ക് ഇപ്പം ഈ ഒരു അറസ്റ്റ് നടന്നത് ലീഗലി ആണെങ്കിൽ ലോഫുൾ ആണെങ്കിൽ നമുക്ക് എന്താണ് ഇത് എൻഫോഴ്സ് ചെയ്യാൻ പറ്റില്ല. സെക്കൻഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഈ ഒരു പ്രൊസീഡിങ്സ് അതായത് കോർട്ടിൻ്റെ പ്രൊസീഡിങ്ങിനെ വയലേറ്റ് ചെയ്യുന്നതിനെ നമ്മൾ കണ്ടെംപ്റ്റ് ഓഫ് കോർട്ട് എന്നാണ് പറയുന്നത്. അത്തരത്തിലുള്ള രീതിയിലാണ് ആ ഒരു ഇൻഡിവിജ്വലിനെ അറസ്റ്റ് ചെയ്തതെങ്കിൽ ആ ഒരു കേസിൻ്റെ പ്രകാരം എന്ത് ചെയ്യാൻ പറ്റത്തില്ല, സുപ്രീം കോർട്ട് അല്ലെങ്കിൽ ഒരു കോർട്ടും എന്ത് ചെയ്യില്ല, റിട്ട് ഇഷ്യൂ ചെയ്യില്ല. ഇത് കൂടാതെ തന്നെ കോർട്ടിനെ കോമ്പീറ്റ് ചെയ്യുന്നതിൻ്റെ രീതിയിലുള്ള ആ ഒരു ഡിറ്റൻഷൻ ആണെങ്കിൽ ആ ടൈമിൽ റിട്ട് ഇഷ്യൂ ചെയ്യാൻ പറ്റില്ല. ഇത് കൂടാതെ തന്നെ ഹൈക്കോർട്ടിൻ്റെ കേസ് എടുക്കുവാണെങ്കിൽ ആ ഒരു കോർട്ടിൻ്റെ ജൂറിസ്ഡിക്ഷന് ഔട്ട്സൈഡ് ആയിട്ടുള്ള കാര്യമാണെങ്കിൽ റിട്ട് ഇഷ്യൂ ചെയ്യാൻ പറ്റില്ല. അല്ലെങ്കിൽ ഇന്ത്യൻ ടെറിട്ടറിക്ക് ഔട്ട്സൈഡ് ആയിട്ടുള്ള എന്തെങ്കിലും കാര്യമാണെങ്കിൽ പിന്നീട് എന്ത് ചെയ്യാൻ പറ്റില്ല, ഇത്തരത്തിലുള്ള റിട്ട് ഇഷ്യൂ ചെയ്യാൻ പറ്റില്ല. നെക്സ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ മാൻഡമസ്. മാൻഡമസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ മീനിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വി കമാൻഡ് എന്നാണ്. അല്ലെങ്കിൽ ഈ ഒരു ടൈറ്റിൽ തന്നെ കാണുമ്പോൾ മാൻഡമസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാൻഡേറ്ററി എന്നാണ്. സോ ഇത് ഇഷ്യൂ ചെയ്യുന്നത് പബ്ലിക് ഓഫീസിന് വേണ്ടിയാണ്. അതായത് ഏതെങ്കിലും ഒരു പബ്ലിക് ഓഫീസിലുള്ള ഏതെങ്കിലും ഒഫീഷ്യൽ അതിൻ്റെ ഡ്യൂട്ടീസ് പ്രോപ്പറായിട്ട് പെർഫോം ചെയ്യുന്നില്ലെങ്കിൽ അല്ലെങ്കിൽ അത് പെർഫോം ചെയ്യുന്നതിൽ നിന്ന് റെഫ്യൂസ് ചെയ്യുകയാണെങ്കിൽ അല്ലെങ്കിൽ ഫെയിലിയർ ആവുകയാണെങ്കിൽ അത്തരത്തിലുള്ള ഇൻഡിവിജ്വൽ അല്ലെങ്കിൽ ഒഫീഷ്യലിന് എതിരായിട്ട് കോർട്ട് ഇഷ്യൂ ചെയ്യുന്നതാണ് മാൻഡമസ് എന്ന് പറയുന്നത്. സോ കോർട്ട് ഇഷ്യൂ ചെയ്യുന്നത് ഒരു പബ്ലിക് ബോഡിയിലേക്കായിരിക്കാം അല്ലെങ്കിൽ ഒരു കോർപ്പറേഷനായിരിക്കാം അല്ലെങ്കിൽ ഇൻഫീരിയർ ആയിട്ടുള്ള കോർട്ടിലേക്കായിരിക്കാം, ട്രിബ്യൂണൽ ആവാം, ഗവൺമെൻറ് ആവാം. സോ ഈ ഒരു സെക്ഷനിലേക്കാണ് ഈ ഒരു മാൻഡമസ് ഇഷ്യൂ ചെയ്യാനുള്ള അധികാരമുള്ളത്. ഗവൺമെൻറ്റിനെതിരായിട്ടെന്ന് പറയുമ്പോൾ എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം എക്സാമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ഇപ്പം കേരള ഗവൺമെൻറ് എലക്ഷന് വന്ന് എലക്ഷന് ജയിച്ചു കഴിഞ്ഞാൽ എന്താണ് എല്ലാ മലയാളീസിൻ്റെ അക്കൗണ്ടിലേക്ക് 15 ലക്ഷം രൂപ തരാമെന്ന് പറഞ്ഞെന്ന് വിചാരിക്കുക. അതിനുശേഷം എലക്ഷനൊക്കെ കഴിഞ്ഞ് അധികാരത്തിലേക്ക് വന്നപ്പോഴേക്കും എന്താ നമുക്ക് 15 ലക്ഷം രൂപയൊന്നും കിട്ടിയില്ല. അതുകൊണ്ട് തന്നെ ഞാൻ എന്ത് ചെയ്തു, കോർട്ടിലേക്ക് പോയി. കോർട്ട് ചെന്നിട്ട് എന്ത് ചെയ്തു, ഈ കണ്ടീഷൻസ് എല്ലാം എക്സാമിൻ ചെയ്തു. എന്നിട്ട് കോർട്ട് പറഞ്ഞു, എന്താ ഇത്, നിങ്ങൾ പറഞ്ഞാണല്ലോ 15 ലക്ഷം രൂപ കൊടുക്കാമെന്ന്. സോ അത് കൊടുക്കാമെന്ന് പറഞ്ഞത് നിങ്ങളുടെ ഡ്യൂട്ടി ആയിരുന്നു, ആ ഡ്യൂട്ടി നിങ്ങൾ ചെയ്തില്ല. അതുകൊണ്ട് തന്നെ എന്താണ് മാൻഡമസ് കേരള ഗവൺമെൻറ്റിനെതിരായിട്ട് ഇഷ്യൂ ചെയ്യും. സിമിലറായിട്ട് എൻ്റെ ഒരു ഫ്രണ്ട് എനിക്കിതുപോലെ 15 ലക്ഷം രൂപ എൻ്റെ അക്കൗണ്ടിൽ ഇട്ട് തരാമെന്ന് പറഞ്ഞായിരുന്നു. പക്ഷേ ആ ഫ്രണ്ട് ഇട്ട് തന്നില്ല. അങ്ങനെയാണെങ്കിൽ ഞാൻ ഇതുപോലെ സിമിലറായിട്ട് കോർട്ടിലേക്ക് പോയി കഴിഞ്ഞാൽ വല്ലതും നടക്കുമോ, ഒരിക്കലുമില്ല. സോ ഇതിൽ നിന്ന് എന്ത് മനസ്സിലായി, മാൻഡമസ് എന്ന് പറയുന്നത്
പബ്ലിക് അതോറിറ്റിയിൽ മാത്രമേ കോർട്ടിന് ഇഷ്യൂ ചെയ്യാൻ പറ്റത്തുള്ളൂ, പ്രൈവറ്റ് ഇൻഡിവിജ്വലിന് എതിരായിട്ട് ഇഷ്യൂ ചെയ്യാൻ പറ്റില്ല. മാൻഡമസ് ഇഷ്യൂ ചെയ്യാൻ പറ്റാത്ത കണ്ടീഷൻസിനെ പറ്റി പറയുകയാണെങ്കിൽ, നേരത്തെ പറഞ്ഞ കണക്ക് തന്നെ പ്രൈവറ്റ് ഇൻഡിവിജ്വലിന് എതിരായിട്ട് ഇഷ്യൂ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ തന്നെ പ്രസിഡന്റ് ഓഫ് ഇന്ത്യക്കെതിരെയും സ്റ്റേറ്റ് ഗവർണറിനെതിരെയും, കാരണം പബ്ലിക് അതോറിറ്റീസ് എന്ന് പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ ഈ രണ്ട് പബ്ലിക് അതോറിറ്റീസിന് എതിരായിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ഇഷ്യൂ ചെയ്യാൻ പറ്റില്ല. ഇത് കൂടാതെ തന്നെ എന്താണ്, ഗവൺമെൻറ്റുമായിട്ട് കണക്ഷൻ ഇല്ലാത്ത ഒരുപാട് ഡിപ്പാർട്ട്മെൻ്റ് ഉണ്ട്. ആ ഒരു ഡിപ്പാർട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ടിട്ട് ഇത്തരത്തിൽ, അതായത് സ്റ്റാറ്റ്യൂട്ടറി അല്ലാത്ത ഡിപ്പാർട്ട്മെൻറ്റുകളുണ്ടല്ലോ, ആ ഫോഴ്സിന് എതിരായിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, മാൻഡമസ് ഇഷ്യൂ ചെയ്യാൻ പറ്റില്ല, നമുക്കല്ല കോർട്ടിന്. അതുപോലെ തന്നെ ഹൈക്കോർട്ടിൻ്റെ ചീഫ് ജസ്റ്റിസ് ഓഫ് ഇന്ത്യക്കെതിരായിട്ട് മാൻഡമസ് ഇഷ്യൂ ചെയ്യാൻ പറ്റില്ല. ഇതുപോലെ തന്നെ ചില ഡ്യൂട്ടീസ് ഉണ്ടല്ലോ, അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, മാൻഡേറ്ററി അല്ലാത്ത ഡ്യൂട്ടീസ് ഉണ്ട്. നേരത്തെ ഞാൻ എക്സാമ്പിളായിട്ട് പറഞ്ഞാൽ 15 ലക്ഷം രൂപ അക്കൗണ്ടിൽ ഇടുക എന്നുള്ളത് മാൻഡേറ്ററി ഒന്നും അല്ലല്ലോ. സോ അത്തരത്തിലുള്ള എന്താണ് ഡ്യൂട്ടീസ് പാലിച്ചില്ല എന്ന പേരിൽ നമുക്ക് ഒരിക്കലും എന്ത് ചെയ്യാൻ പറ്റില്ല, ശേ നമുക്കല്ല കോർട്ടിന് റിട്ട് ഇഷ്യൂ ചെയ്യാൻ പറ്റില്ല. ഇത് കൂടാതെ തന്നെ കോൺട്രാക്റ്റ് ബേസിസ് ആയിട്ടുള്ള ഒബ്ലിഗേഷൻസ് ഉണ്ട്, അത്തരത്തിലുള്ള ഒബ്ലിഗേഷൻസ് പാലിച്ചില്ല എന്ന് കരുതി അത് എൻഫോഴ്സ് ചെയ്യാനായിട്ട് കോർട്ടിന് മാൻഡമസ് ഇഷ്യൂ ചെയ്യാൻ പറ്റില്ല. ഇതെല്ലാം തന്നെ പ്രിലിംസ് പോയിന്റ് ഓഫ് വ്യൂയിൽ ഓർത്തു വെക്കുക. നെക്സ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രൊഹിബിഷൻ ആണ്. പ്രൊഹിബിഷൻ്റെ മീനിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രിവെൻറ്റ് എന്നാണല്ലേ. സോ ഇത് ഇഷ്യൂ ചെയ്യുന്നത് ഹയർ കോർട്ടായിരിക്കും. ഹയർ കോർട്ട് ലോവർ കോർട്ട് അല്ലെങ്കിൽ ട്രിബ്യൂണൽസിന് ഇഷ്യൂ ചെയ്യുന്നതാണ് പ്രൊഹിബിഷൻ എന്ന് പറയുന്ന റിട്ട് എന്ന് പറയുന്നത്. സോ ഇപ്പോൾ ഏതെങ്കിലും ഒരു ലോവർ കോർട്ടിനും, ഇപ്പോൾ ഹൈക്കോർട്ട് എടുത്താൽ തന്നെ ഹൈക്കോർട്ടിനൊരു ജൂറിസ്ഡിക്ഷൻ ഉണ്ട് അല്ലേ, ആ ഒരു ജൂറിസ്ഡിക്ഷൻ എക്സീഡ് ചെയ്യുകയാണെങ്കിൽ ഉടനെ എന്ത് ചെയ്യും, ഹയർ കോർട്ട് വന്നിട്ട് പറയും എന്താണ് പ്രൊഹിബിറ്റഡ് ആണിത്. അത് ചെന്ന് പറയല്ലോ, അത് ഇഷ്യൂ ചെയ്യുകയാണ്. അതിനു വേണ്ടി, അത്തരത്തിലുള്ള കാര്യത്തിന് വേണ്ടി ഇഷ്യൂ ചെയ്യുന്ന റിട്ടാണ് പ്രൊഹിബിഷൻ എന്ന് പറയുന്നത്. ഇപ്പോൾ ട്രിബ്യൂണലിൻ്റെ കേസ് എടുക്കുകയാണെങ്കിൽ ഓരോ ട്രിബ്യൂണലിനും ഓരോ, ഇപ്പോൾ ഇൻകം ടാക്സ് റിലേറ്റഡ് ആയിട്ടുള്ളൊരു ട്രിബ്യൂണൽ എടുക്കുകയാണെങ്കിൽ ആ ഒരു ട്രിബ്യൂണൽ പിന്നീട് എന്ത് ചെയ്യാൻ പാടില്ല, ഇപ്പോൾ വാട്ടർ ഡിസ്പ്യൂട്ട് എന്ന് പറഞ്ഞിട്ടുള്ള അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ജഡ്ജ്മെൻറ്റും കാര്യങ്ങളും നടത്താൻ പാടില്ല. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ജൂറിസ്ഡിക്ഷനിൽ വരുന്നതല്ല അല്ലേ. അല്ലെങ്കിൽ ട്രിബ്യൂണൽസ് ക്രിമിനൽ കേസ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള ജഡ്ജ്മെൻറ്റ് നടത്തുകയാണെങ്കിൽ അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് ജൂറിസ്ഡിക്ഷൻ എക്സീഡ് ചെയ്യുന്നതാണ്. അത്തരം കണ്ടീഷനിൽ ഹയർ കോർട്ട് ഇഷ്യൂ ചെയ്യുന്നതാണ് പ്രൊഹിബിഷൻ എന്ന് പറയുന്ന റിട്ട്. സോ ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, പ്രൊഹിബിഷൻ എന്ന് പറയുന്ന റിട്ട് ജുഡീഷ്യൽ ബോഡീസിനും ക്വാസി ജുഡീഷ്യൽ അതോറിറ്റീസിനും എഗെയിൻസ്റ്റ് ആയിട്ട് മാത്രമേ കൊണ്ടുവരാൻ പറ്റത്തുള്ളൂ. അതായത് അഡ്മിനിസ്ട്രേറ്റീവ് അതോറിറ്റീസിനെതിരായിട്ടോ ഏതെങ്കിലും ലെജിസ്ലേറ്റീവ് ബോഡീസിനെതിരായിട്ടോ പ്രൈവറ്റ് ഇൻഡിവിജ്വൽസിന് എതിരായിട്ടോ ഇഷ്യൂ ചെയ്യാൻ പറ്റില്ല. നെക്സ്റ്റ് റിട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ സെഷ്യൂററി ആണ്. സോ ഇതിൻ്റെ മീനിങ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ടു ബി സർട്ടിഫൈഡ് എന്നാണ്. സോ ഇവിടെയും എന്താണ് പ്രൊഹിബിഷൻ്റെ കണക്ക് തന്നെയാണ് ഹയർ കോർട്ട് ലോവർ കോർട്ടിലേക്ക് കൊടുക്കുന്ന ആ ഒരു ഓർഡറാണ്. പക്ഷേ ഇത് തമ്മിലുള്ള ഡിഫറൻസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നേരത്തെ പറഞ്ഞ കണക്ക് തന്നെ ലോവർ കോർട്ടുകൾ എന്ത് ചെയ്യാറുണ്ട്, ജൂറിസ്ഡിക്ഷൻ എക്സീഡ് ചെയ്യാറുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ എന്താണ് അവരുടെ ആ ഒരു ജൂറിസ്ഡിക്ഷൻ ലാക്ക് ചെയ്യാറുമുണ്ട്. അതായത് ആ ഒരു ജൂറിസ്ഡിക്ഷനിൽ വന്ന ചില പാരാമീറ്റേഴ്സ് അവർ ശ്രദ്ധിക്കാതെ പോകുന്നുമുണ്ട്. അതുകൂടാതെ തന്നെ ചില ജഡ്ജ്മെൻറ്റുകൾ അൺകോൺസ്റ്റിറ്റ്യൂഷണൽ ആവാറുണ്ട്. ഇത്തരത്തിലുള്ള കണ്ടീഷൻസിൽ ഹയർ കോർട്ട് എന്താണ് ഇഷ്യൂ ചെയ്യുന്ന റിട്ടാണ് സെഷ്യൂററി എന്ന് പറയുന്നത്. പ്രൊഹിബിഷനിൽ നിന്ന് സെഷ്യൂററി ഡിഫറെൻ്റ് ആവുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നേരത്തെ പറഞ്ഞ കണക്ക് തന്നെ ജുഡീഷ്യൽ ബോഡിയും ക്വാസി ജുഡീഷ്യൽ ബോഡി മാത്രമല്ല ഇതിൽ ഇൻക്ലൂഡഡ് ആവുന്നത്, അഡ്മിനിസ്ട്രേറ്റീവ് അതോറിറ്റീസും കൂടി ഇൻക്ലൂഡഡ് ആണ്. അതായത് ഇപ്പം ഏതെങ്കിലും ഒരു അഡ്മിനിസ്ട്രേറ്റീവ് അതോറിറ്റീസ് ഏതെങ്കിലും ഒരു ഇൻഡിവിജ്വലിൻ്റെ റൈറ്റിന് എഗെയിൻസ്റ്റ് ആയിട്ട് എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഒരു ഇൻഡിവിജ്വലിൻ്റെ റൈറ്റിനെ അഫക്റ്റ് ചെയ്യുന്ന രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ, ആ ടൈമിൽ ആ ഒരു അഡ്മിനിസ്ട്രേറ്റീവ് അതോറിറ്റീസിന് എഗെയിൻസ്റ്റ് ആയിട്ട് കോർട്ട് ഇഷ്യൂ ചെയ്യുന്നതാണ് സെഷ്യൂററി എന്ന് പറയുന്നത്. സോ ജുഡീഷ്യൽ ബോഡിയും ക്വാസി ജുഡീഷ്യൽ ബോഡിയും അഡ്മിനിസ്ട്രേറ്റീവ് അതോറിറ്റീസിനും എഗെയിൻസ്റ്റ് ആയിട്ട് സെഷ്യൂററി ഇഷ്യൂ ചെയ്യും. എന്നാൽ ലെജിസ്ലേറ്റീവ് ബോഡീസിന് എഗെയിൻസ്റ്റ് ആയിട്ടും പ്രൈവറ്റ് ഇൻഡിവിജ്വലിന് എഗെയിൻസ്റ്റ് ആയിട്ടും സെഷ്യൂററി ഇഷ്യൂ ചെയ്യാൻ പറ്റില്ല. സോ ഇത്തരത്തിലുള്ള ഫാക്ടുകളെല്ലാം തന്നെ പ്രിലിംസ് പോയിന്റ് ഓഫ് വ്യൂയിൽ ഓർത്തു വെക്കുക. ലാസ്റ്റ് വൺ കോവാറൻഡോ. കോവാറൻഡോയുടെ മീനിങ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബൈ വോട്ട് അതോറിറ്റി ഓർ വാറൻ്റ്. സോ ഇത് മീൻ ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഏതെങ്കിലും ഒരു പബ്ലിക് ഓഫീസിൻ്റെന്ന് വിചാരിക്കുക, അവിടുത്തെ ആ ഒരു പബ്ലിക് ഓഫീസിൻ്റെ പൊസിഷനിൽ ഒരു പേഴ്സൺ ഉണ്ട്. ആ ഒരു പേഴ്സൺ ആ ഒരു പൊസിഷനിൽ ഇരിക്കാനുള്ള ലീഗാലിറ്റി ക്ലെയിം ചെയ്യുകയാണെങ്കിൽ അത് എൻക്വയറി നടത്താനായിട്ട് കോർട്ട് ഇഷ്യൂ ചെയ്യുന്നതാണ് കോ വാറൻ്റോ എന്ന് പറയുന്നത്. സോ സിംപ്ലി ആ ഒരു പേഴ്സൺ ഫ്രോഡാണോ അല്ലയോ എന്ന് ചെക്ക് ചെയ്യാനാണ് കോർട്ട് ഇത് ഇഷ്യൂ ചെയ്യുന്നത്.
സോ പ്രിലിംസ് പോയിന്റ് ഓഫ് വ്യൂവിൽ ഓർക്കേണ്ട കാര്യം, കോൺസ്റ്റിറ്റ്യൂഷൻ പരമായിട്ട് ക്രിയേറ്റ് ചെയ്തതോ അല്ലെങ്കിൽ സ്റ്റാറ്റ്യൂട്ടറി പരമായിട്ട് ക്രിയേറ്റ് ചെയ്തിട്ടുള്ള പെർമനൻറ്റ് ക്യാരക്ടറുള്ള പബ്ലിക് ഓഫീസിനെതിരായിട്ട് മാത്രമേ കോർട്ടിന് ഈ ഒരു കോ വറണ്ടോ ഇഷ്യൂ ചെയ്യാൻ പറ്റുള്ളൂ. എക്സാമ്പിളായിട്ട് പറഞ്ഞതിന് എലക്ഷൻ കമ്മീഷണർ, അതായത് മിനിസ്റ്റീരിയൽ ഓഫീസിനെതിരായിട്ടോ, അതായത് മിനിസ്റ്റീരിയൽ ഓഫീസ് എന്ന് പറയുമ്പോൾ അത് പെർമനൻറ്റ് ക്യാരക്ടർ അല്ലല്ലോ, കാരണം 5 വർഷം കഴിയുമ്പോഴേക്കും അടുത്ത എലക്ഷൻ വരികയാണ്. അതുപോലെ തന്നെ പ്രൈവറ്റ് ഓഫീസ്, പ്രൈവറ്റ് ഓഫീസ് എന്ന് പറയുമ്പം ഏതെങ്കിലും ഒരു ഓഫീസിലിരിക്കുന്ന MDയുടെ ലീഗാലിറ്റി ചെക്ക് ചെയ്യേണ്ട ആവശ്യമില്ല, കാരണം അത് ആ വ്യക്തിയുടെ ആ ഒരു കമ്പനിയാണല്ലേ. സോ അത്തരത്തിലുള്ള കേസുകളിൽ ഇത് ഇഷ്യൂ ചെയ്യാൻ പറ്റില്ല എന്ന് പ്രിലിംസ് പോയിന്റ് ഓഫ് വ്യൂവിൽ ഓർത്തുവെക്കുക. മുകളിൽ പറഞ്ഞ 4 റിട്ടിനെ കമ്പയർ ചെയ്യുമ്പം കോ വറണ്ടോടെ പ്രത്യേകത എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ആദ്യത്തെ 4 റിട്ടുകളിൽ ഒരു അഗ്രീവ്ഡ് പേഴ്സൺ ഉണ്ട്, അതായത് എൻ്റെ റൈറ്റ് ടു ലിബർട്ടിയെ വയലേറ്റ് ചെയ്തുകൊണ്ട് ജയിലിലടച്ചു, അല്ലെങ്കിൽ എന്താണ് അൺകോൺസ്റ്റിറ്റ്യൂഷണൽ ആയിട്ടുള്ള ജഡ്ജ്മെൻറ്റ് നടത്തി, അല്ലെങ്കിൽ പബ്ലിക് ഒഫീഷ്യൽസ് എന്താണ് പ്രോപ്പറായിട്ട് ഡ്യൂട്ടി ചെയ്യുന്നില്ല, അവിടെ ഒരു അഗ്രീവ്ഡ് പേഴ്സൺ ഉണ്ട് അല്ലേ. എന്നാൽ കോ വറണ്ടോയിനെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ഒരു അഗ്രീവ്ഡ് പേഴ്സൻ്റെ ആവശ്യമില്ല. ഏത് ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള ഇൻഡിവിജ്വലിനും പോയിട്ട് ഒരു പബ്ലിക് ഒഫീഷ്യലിൻ്റെ ലീഗാലിറ്റി ക്ലെയിമിനെ ചലഞ്ച് ചെയ്യാൻ പറ്റും. അങ്ങനെ ചലഞ്ച് ചെയ്യുകയാണെങ്കിൽ കോർട്ട് എന്ത് ചെയ്യും, അത് എൻക്വയറീസ് നടത്തും അല്ലേ. അങ്ങനെയാണ് കോർട്ട് എന്ത് ചെയ്യുന്നത്, കോ വറണ്ടോ ഇഷ്യൂ ചെയ്യുന്നത്. സോ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പ്രിലിംസ് പോയിന്റ് ഓഫ് വ്യൂവിൽ ഓർത്ത് വെക്കുക. ആർട്ടിക്കിൾ 32 കൂടി നമ്മൾ ഫണ്ടമെൻ്റൽ റൈറ്റ്സ് എല്ലാം തന്നെ ഫിനിഷ് ചെയ്തിട്ടുണ്ട്. ക്ലാസ്സുകളുമായി ബന്ധപ്പെട്ടുള്ള സജഷൻസ് ഉണ്ടെങ്കിൽ കമൻറ്റ് സെക്ഷനിൽ പറയാവുന്നതാണ്. Thank you so much.